പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വയലാർ ഗാനസല്ലാപത്തിന് ഒരവസരം കൂടി നൽകിയ കാലത്തിൻ്റെ നിറവാർന്ന സന്ധ്യയ്ക്ക് എൻ്റെ കൂപ്പുകൈ പ്രണാമം. വയലാറിൻ്റെ പ്രണയഗാനവും പ്രണയവിരഹഗാനങ്ങളും ഉയിരിൻ്റെ നിർവൃതിയായി മലയാളി മനസ്സിൽ എന്നും ശോഭയോടെ വിരിഞ്ഞ് വിതിർത്ത് ഓർമ്മകളിൽ വിരാജിക്കുന്നുണ്ട്. മഹാകവി കുമാരനാശാൻ്റെ ആഗമനത്തോടെ മലയാളിയുടെ കാവ്യസംസ്കാര മനസ്സിൽ പ്രണയത്തിന് പുതിയ മാനം നൽകി തുടങ്ങിയത് ആശാൻ വിരിയിപ്പിച്ച വാസവദത്തയും ഉപഗുപ്തൻ്റെയും കഥാപാത്രം മലയാളിയുടെ മനസ്സിലെ ഓർമ്മച്ചപ്പിൽ ഇന്നും മിഴിപൂട്ടാതെ ജീവിക്കുന്നുണ്ടാവും. മധുരാ നഗരിയിലെ രൂപലാവണ്യ സൗന്ദര്യത്തിൽ അപ്സരസ്സായിരുന്ന വാസവദത്ത ഉപഗുപ്തൻ്റെ മാസ്മരിക അഴകിൽ ആകർഷ്ടയായി ഉപഗുപ്തനെ എന്നും തൻ്റെ സൗന്ദര്യ സരോവരത്തിലേക്ക് ക്ഷണിക്കുമായിരുന്നു. സമയമായില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷണത്തെ നിരസിക്കുമായിരുന്നു. വാസവദത്ത രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഉപഗുപ്തൻ വാസവദത്തയെ കാണാൻ ചെല്ലുന്നു. ശരീരത്തെ ഉയർത്താൻ പറ്റാതെ കിടക്കുന്ന വാസവദത്ത മെല്ലെ കഴുത്തുപൊക്കി തൻ്റെ ഹിതത്തിന് നമിക്കാതിരുന്ന ഉപഗുപ്തനെ മെഴുനീട്ടി നോക്കുമ്പോൾ ആ കണ്ണും കവിളും പ്രകാശപൂരിതമായിരുന്നു. ഇതുപോലെയാണ് പ്രണയത്തിന് ജന്മജന്മാന്തര ബന്ധം കൽപ്പിച്ച് മനുഷ്യ നയനങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരു മനോഹര തീരങ്ങളിലേക്ക് യാത്രയാക്കുന്ന കാവ്യമാസ്മരികനാണ് വയലാർ രാമവർമ്മ. ദേവരാജൻ മാസ്റ്റർ ഈണം നൽകി പുനർജന്മം സിനിമയിൽ യേശുദാസ് ആലപിച്ച ഗാനമാണ് ഇന്നത്തെ നിറവാർന്ന ശിശിരരാവിന് തിലകക്കുറി ചാർത്തുന്നത്. നമുക്ക് പല്ലവിയിലേക്ക് പോകാം. പ്രേമ ഭിഷുകി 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 ഏതു ജന്മത്തിൻ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടു. ഇതാണ് പല്ലവി. പ്രേമഭിഷുകി എന്ന് വെച്ചാൽ പ്രേമ സന്യാസിയായി തൻ്റെ നിത്യ പ്രണയിനിയോട് ഏത് ജന്മത്തിൽ ഏത് സന്ധ്യയിൽ ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടുമുട്ടിയെന്ന് ആരായുകയാണ് പല്ലവിയിൽ. പ്രണയത്തിൻ്റെ രാഗഭാവങ്ങളിലേക്ക് മനസ്സ് പുനർജനിക്കുമ്പോൾ ശ്രീ പ്രേമസന്യാസിയായി മാറാം. നെഞ്ചിലെ കതിരെടുത്ത് പ്രണയമാം പ്രസാദം ചാലിച്ച് നെറ്റിയിലണിഞ്ഞാൽ ശ്രീ പ്രേമസന്യാസിയായി മാറുകയില്ലേ? ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആത്മചൈതന്യത്തിൻ്റെ വർണ്ണ സൗരഭ്യങ്ങളാം ഇതളുകളാണ് നെഞ്ചിലെ കതിര്. ഇതാണ് പല്ലവി. നമുക്കിനി അനുപല്ലവിയിലേക്ക് വരാം. ചിരിച്ചും കരഞ്ഞും തലമുറകൾ വന്നു, ചിരിച്ചും കരഞ്ഞും തലമുറകൾ വന്നു, ചവിട്ടിക്കുഴച്ചിട്ട വീഥികളിൽ പൊഴിഞ്ഞ നമ്മൾ തൻ കാലടിപ്പാടുകൾ പൊടി കൊണ്ടു മൂടിക്കിടന്നു. എത്ര നാൾ പൊടി കൊണ്ടു മൂടിക്കിടന്നു. മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അടുക്കാതിരുന്നെങ്കിൽ ഭിഷുകി. ഇതാണ് അനുപല്ലവി. അതിമനോഹരമായ ഒരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ്, ലൈനാണ് അനുപല്ലവി കൊടുക്കുന്നത്. ചിരിച്ചും കരഞ്ഞും തലമുറകളായി എത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ ചവിട്ടിക്കുഴച്ചിട്ട വീഥികളിൽ ആ വഴി സഞ്ചരിച്ച നമ്മൾ ഇരുവരുടെയും കാലടിപ്പാടുകൾ ഇപ്പോഴും പൊടികൊണ്ട് മൂടിക്കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രണയത്തിന് ഈ ദുസ്ഥിതി ഉണ്ടായത്? മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ
വീണ്ടും അടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ എന്ന് പാടി പ്രേമഗായകൻ പരിതപിക്കുകയാണ്. ഇരുവരുടെയും പ്രണയത്തിൽ തളിർത്ത കുരുന്നിലകൾ പിന്നീട് തളിരിടാതെ ആയി എന്ന് സൂചിപ്പിക്കുന്നതായിരിക്കും ഇവരുടെ കാലടിപ്പാടുകൾ ഇപ്പോഴും പൊടി കൊണ്ട് മൂടിക്കിടക്കുന്നു എന്ന് അനുമാനിക്കുന്നത്. ഇനി നമ്മൾ ചരണത്തിലേക്ക് വന്നാൽ അതിലും വളരെ ഗംഭീരമാണ്. അത് നോക്കാം. നടന്നും തളർന്നും വഴിയമ്പലത്തിലെ നടക്കൽ വിളക്കിൻ കാൽ ചുവട്ടിൽ വിടർന്ന നമ്മൾ തൻ മാനസ പൂകൾ വിധി വന്നു നുള്ളിക്കളഞ്ഞു. ഇപ്പോഴും വിധി വന്നു നുള്ളിക്കളഞ്ഞു. മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അടുക്കാതിരുന്നെങ്കിൽ വിഷുകി വിഷുകി ഓ മനോഹരമാണല്ലേ. നമുക്ക് നോക്കാം. ഈ പ്രണയസല്ലാപത്താൽ നടന്നു നീങ്ങുന്ന നമ്മുടെ യാത്രയുടെ വീഥി ചെന്ന് നിൽക്കുന്ന വഴിയോരത്തിലെ അമ്പലനടയിലെ കൽവിളക്കിൻ്റെ കാൽച്ചുവട്ടിൽ ആയിരുന്നു. അവിടെ നമ്മൾ പങ്കുവച്ച വിചാര വീഥികളിൽ വിടർന്ന നമ്മുടെ മാനസ പൂവുകൾ ഇപ്പോഴും വിധി വന്ന് നുള്ളിക്കളയുകയല്ലേ. മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അടുക്കാതിരുന്നെങ്കിൽ എന്ന് പാടി കാമുകൻ വിതമ്പുകയാണ്. ഇവിടെ പ്രണയിനിയെ ചേർത്തു നിർത്തി പ്രണയഗാഥയിൽ മുഴുകാൻ കഴിഞ്ഞെങ്കിലും ഒരുമിച്ച് കൊതി തീരും വരെ ജീവിക്കാൻ വിധി ഇതുവരെ അവരെ അനുവദിക്കുന്നില്ല. കാരണം പ്രണയത്തിൻ്റെ വിജയപതാക ഉയർത്താൻ കഴിയാതെ പോയ ഹതഭാഗ്യവാന്മാരാണിവർ. വയലാർ രാമവർമ്മയുടെ മലർവാടിയിലെ മറ്റൊരു കാവ്യപുഷ്പത്തിന് പ്രതിഷ്ഠം വയ്ക്കാനുള്ള തയ്യാറെടുപ്പിനായി ഇവിടെ പറയുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാനും അഭിപ്രായം കുറിക്കാനും താല്പര്യപ്പെടുന്നു. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കായി ഈ ഗാനമൊന്ന് ആലപിക്കട്ടെ. പ്രേമ ഭിഷുകി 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 ഏതു ജന്മത്തിൻ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടു. പ്രേമ ഭിഷുകി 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 ചിരിച്ചും കരഞ്ഞും തലമുറകൾ വന്നു, ചിരിച്ചും കരഞ്ഞും തലമുറകൾ വന്നു. ചവിട്ടിക്കുഴച്ചിട്ട വീഥികളിൽ പൊഴിഞ്ഞ നമ്മൾ തൻ കാലടിപ്പാടുകൾ പൊടി കൊണ്ടു മൂടിക്കിടന്നു. എത്ര നാൾ പൊടി കൊണ്ടു മൂടിക്കിടന്നു. മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അടുക്കാതിരുന്നെങ്കിൽ വിഷുകി പ്രേമ വിഷുകി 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 ഏതു ജന്മത്തിൻ ഏതു സന്ധ്യയിൽ എവിടെ വച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വച്ചു നാം കണ്ടു. പ്രേമ ഭിഷുകി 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 നടന്നും തളർന്നും വഴിയമ്പലത്തിലെ നടന്നും തളർന്നും
വഴിയമ്പലത്തിലെ നടക്കൽ വിളക്കിൻ കാൽ ചുവട്ടിൽ വിടർന്ന നമ്മൾ തൻ മാനസപൂവുകൾ വിധി വന്നു നുള്ളിക്കളഞ്ഞു. ഇപ്പോഴും വിധി വന്നു നുള്ളിക്കളഞ്ഞു. മറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, വീണ്ടും അടുക്കാതിരുന്നെങ്കിൽ, ഭിക്ഷുകി ഭിക്ഷുകി ഓ ഓ പ്രേമ ഭിക്ഷുകി ഭിക്ഷുകി ഭിക്ഷുകി. ഏതു ജന്മത്തിൻ ഏതു സന്ധ്യയിൽ എവിടെ വെച്ചു നാം കണ്ടു, ആദ്യമായി എവിടെ വെച്ചു നാം കണ്ടു. പ്രേമ ഭിക്ഷുകി ഭിക്ഷുകി ഭിക്ഷുകി. അപ്പോൾ നമ്മൾ ഇവിടെ പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ശുഭരാത്രി നേരുന്നു. ഗുഡ് നൈറ്റ്.